Hi friends, welcome to Saggi's Kitchen. ഇന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇവിടെ ഒരു 1/2 കിലോ ചിക്കൻ ആണ് എടുത്തിരിക്കുന്നത്. വലിയ പീസൊക്കെ ഒന്ന് വരിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി ഈ ചിക്കൻ ഫ്രൈക്ക്. നന്നായി ചിക്കനിൽ ഈ പൊടികളെല്ലാം തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇതൊരു നിങ്ങളുടെ സമയം 1 മണിക്കൂർ വെക്കാൻ പറ്റുന്ന ചോദിക്കുക, അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിറ്റേ ദിവസം വറുത്താലും മതി. ഇതിപ്പോ ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഫ്രൈയിങ് പാൻ എടുക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. നമ്മൾ ചിക്കൻ മുക്കി പൊരിക്കണില്ല. അപ്പോൾ ഇത്തിരി ഓയിലിൽ നമുക്ക് വറുത്തെടുക്കാം. എണ്ണ ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ഓരോ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഭാഗം അത് ആയി കഴിയുമ്പോൾ എല്ലാ പീസസും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഒരു 5-10 മിനിറ്റിനുള്ളിൽ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വരും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് നന്നായി കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.